ഹായ് ഫ്രണ്ട്സ്, ഫിഷി ഹണ്ടേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ മുഴുവൻ കാണണം. നമ്മളിപ്പോൾ സ്പോട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കോട്ടയത്തുള്ളൊരു സ്പോട്ടാണ്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നൊരു 10-12 കിലോമീറ്റർ മാറിയിട്ടുള്ള സ്പോട്ടാണ്. അടിപൊളി സ്പോട്ടാണ് കേട്ടോ. നമുക്കിവിടെ നിറയെ ടൂറിസ്റ്റ് ഒരു സ്പോട്ടും കൂടിയാണ്. ഇവിടെ മിക്ക ആൾക്കാരും ബോട്ടിങ്ങിനും എല്ലാത്തിനൊക്കെ ബാക്ക്വാട്ടേഴ്സ് ബോട്ടിങ്ങിനൊക്കെ വരുന്നൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് കാണാം, ആ പുറകിലൊക്കെ പാം മരങ്ങളാണ്. അവിടെ പാമോയിലുണ്ടാക്കുന്ന പാം. പിന്നെ നല്ല സ്പോട്ടാണ് കേട്ടോ എപ്പോഴും. ഇപ്പോൾ നമ്മളിപ്പോൾ രാവിലെ നമുക്ക് എന്തെങ്കിലും മീൻ കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി വന്നേക്കുവാണേ. ഇവിടെ ഇപ്പം ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് തന്നെ വെള്ളം കുറച്ചൊക്കെ കലങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് 1-2 മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടുന്ന് നീങ്ങിയപ്പോഴത്തേക്കും 1-2 മീനിങ്ങനെ കണ്ടു കേട്ടോ. അപ്പം അതിനൊന്ന് സ്പോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. നേരത്തെ അത് വന്നപ്പോഴത്തേക്കും താന്നു പോയായിരുന്നു. ഇപ്പോൾ നമ്മളൊരു മീനെ കണ്ടിട്ടുണ്ടേ, ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. പക്ഷേ നമുക്കത് മിസ്സായി, അത് ക്ലിയർ ആയില്ല. അത് കുറച്ച് ക്ലിയറായിട്ട് കിട്ടിയില്ല, എയിം കിട്ടിയില്ല. അപ്പം അത് മിസ്സായിട്ടുണ്ട്. അതിപ്പം നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരു മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും നോക്കണേ. ഒരു റൈറ്റ് സൈഡിലോട്ട് മാറിയിട്ട് കുറച്ച് മീനിങ്ങനെ വരുന്നുണ്ട്. അപ്പം അതിനൊന്ന് എയിം ചെയ്യാൻ വേണ്ടി നോക്കുവാണ്. സ്ലിങ്ങിന് കുറച്ച് ടൈറ്റ്നെസ് ഉണ്ടായിരുന്നു, അപ്പോൾ ഞാനതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തു. ഇപ്പം ഒന്ന് എയിം ചെയ്ത് നോക്കുവാണേ. എന്തായാലും നമുക്ക് ആ മീൻ കിട്ടിയതാണ്. ഒരു പുല്ലനായിരുന്നു, അത് കറക്റ്റ് ഷോട്ടായിരുന്നു. കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതവിടെ കുറച്ച് പുല്ലൊക്കെ ഉണ്ടാക്കി അടിയിൽ കുറച്ച് ഇങ്ങനെ ചുറ്റിയായിരുന്നു, ഇങ്ങനെ വലിച്ചപ്പോഴത്തേക്ക്. അത്യാവശ്യം നല്ല ഫൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കത് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് കയറി പോകുന്നത്. അധികമൊന്നുമില്ല, ഒരു 10-250 ഗ്രാം റേഞ്ചിലുള്ളൊരു പുല്ലനാണ്. അപ്പോൾ തുളച്ച് ഡാർട്ട് അപ്പുറത്ത് വന്നിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നല്ലൊരു സ്റ്റാർട്ടാണ്. ഇവിടെ നമുക്ക് നേരത്തെ കുറേ മീൻ കിട്ടിയിട്ടുണ്ട്. അന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. നമുക്കിപ്പം ഈ ഒരു ടൈമിൽ കിട്ടിയ ഒരു മീനാണ്. കുഴപ്പമില്ല, നല്ല മീനാണത്. ഇതിന് ഇച്ചിരി മുള്ളൊക്കെ ഉണ്ട്. വറുക്കാനൊക്കെ നല്ല അടിപൊളി മീനാണത്. ക്രോസായിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ വറുക്കാൻ. എന്തായാലും നമ്മൾ ഈ മീൻ നമ്മൾ കൂട്ടുകാരന് കൊടുത്തു വിടുക കേട്ടോ ചെയ്താൽ. നമ്മളത് എടുത്തില്ല, നമ്മളത് പിടിച്ചിട്ട് കൂട്ടുകാരന് കൊടുത്തു വിട്ടു. നമുക്കൊരു 3-4 കിട്ടിയായിരുന്നു ഈ സ്പോട്ടിൽ നിന്ന്. ബാറ്ററി ഡൗൺ ആയതുകൊണ്ട് നമുക്കതെല്ലാം എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പം നമ്മൾ വേറൊരു സ്പോട്ടിൽ വന്നേക്കണതാണ്. ഒരു പാലത്തിൻ്റെ പുറത്ത് നിന്ന് ഷൂട്ട് ചെയ്യണ ഒരു ഇതാണ്. നമുക്കൊരു മീനെ കിട്ടിയായിരുന്നു അവിടെ നിന്ന്. അത് അത്യാവശ്യം നല്ല ലോങ്ങിൽ നിന്ന് നല്ല ഡെപ്തിലായിരുന്നു എന്ന് വെച്ചാൽ. ഇപ്പോൾ ഇവിടെ ഒരു 3-4 നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 ഷൂട്ട് ചെയ്തതിൽ ഒരെണ്ണമാണ് നമുക്ക് കിട്ടിയത്. കട്ട് ചെയ്ത വീഡിയോ നമ്മൾ ഇട്ടില്ല, നമ്മൾ എയിം ചെയ്തു, അത് ഫയർ ചെയ്ത് കറക്റ്റായിട്ട് കൊണ്ടുപോട്ടോ. അത് കുറച്ച് ഡെപ്തിലായിരുന്നു മീൻ നിന്ന് വെച്ചാൽ. മീൻ ഓടി നേരെ ആ പായലിൻ്റെ ഇടയിലോട്ട് കയറി ഒന്ന് ചുറ്റിയായിരുന്നു. വലിയ കുഴപ്പമില്ല, നല്ല ഫൈറ്റായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ല, ചെറിയ മീനാണ്. നമ്മളതിൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്യാനൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ ഈ മീനിൻ്റെ. അപ്പോൾ പാലത്തിൻ്റെ പൊക്കത്തുനിന്നായിരുന്നു കിട്ടിയത്. സ്ലിംഗ്ഷോട്ട് നമുക്ക് അത്യാവശ്യം ഒരു മിഡ് റേഞ്ച് നിന്നാലും നമുക്കൊരു എയിം ചെയ്ത് ഷൂട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അതിൽ വലിയ പാടില്ല. നമുക്ക് വലിയ മീനൊക്കെ ഇവിടെ നിന്ന് അടിച്ചിട്ടുണ്ട്. വാഗയും പിന്നെ ഫിലോപ്പിയൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം വീഡിയോ ഇപ്പം ഇതാണ് ഇട്ടേക്കണം. വന്ന വീഡിയോസിലൊക്കെ എന്തായാലും നമ്മൾ വലിയ മീനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളവിടെ നിന്നപ്പോഴത്തേക്ക് ഒരു ചേട്ടച്ചാർ വന്നിട്ട് നമ്മളോട് ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഏത് മീനാന്നൊക്കെ. അപ്പോൾ ആൾക്കാരൊക്കെ ഇത് കാണുമ്പോഴത്തേക്കും വന്ന് നമ്മളോട് ചോദിക്കുകയൊക്കെ ചെയ്യും. ഒരു പുള്ളി ഇപ്പോൾ വന്ന് നമ്മളോട് ചോദിച്ചായിരുന്നു. പുല്ലനാ? ഇല്ല, എടുത്ത് വെച്ചേക്കാലോന്ന് വെച്ച് വിചാരിച്ച്. ചെറുതാ, വലുതുണ്ട്. നമ്മളിപ്പോൾ അതൊന്ന് ഊരാൻ നോക്കുവാണെങ്കിൽ അത് ഊരി നമ്മൾ നോക്കിയപ്പോൾ നമ്മൾ അതിൻ്റെ വെയിറ്റ് കൂടെ നോക്കിയിട്ട് നിങ്ങൾ കാണിച്ചു തരാം അവിടെ എത്ര ഗ്രാമുണ്ട്. അപ്പോൾ അതേ ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. നമുക്കൊന്ന് തൂക്കി നോക്കാം എത്ര ഗ്രാമുണ്ടെന്ന്.
അപ്പോൾ മീനെ ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം. കേജിലോട്ട് മാറ്റിയിട്ടുണ്ട്. $215 ഗ്രാമുണ്ട് നമുക്ക് കിട്ടിയ ഒരെണ്ണം. ബാക്കി 2 എണ്ണം നമ്മളൊരാൾക്ക് കൊടുത്തു കേട്ടോ.